ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഞങ്ങൾ വെക്കേഷന് നാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത ഒരു ദിവസത്തെ ഒരു ഷൂട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾക്കാണ് കേട്ടോ വെക്കേഷനുള്ള, നാട്ടിലാർക്കും ദസറ വെക്കേഷൻ ഇല്ലല്ലോ. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഞങ്ങൾ വന്നത് കാരണം ഒരു ദിവസം അവരെ ഞങ്ങൾ ലീവ് എടുപ്പിച്ചു കേട്ടോ. ഞങ്ങൾ കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങി. അപ്പോൾ ആ വീഡിയോ വരുന്നുണ്ടേ. ഒരു ടീമിന് സ്കൂൾ പറഞ്ഞയച്ചു, അടുത്ത ടീം അവിടെ കളിയാണ്. അപ്പം ഇന്ന് നീർദോശയാണ് കേട്ടോ. നല്ല അടിപൊളി ദോശ കണ്ടില്ലേ. ഇതിന് നിങ്ങൾ എന്താ പേര് പറയുക? ഞങ്ങൾ ഇതിനെ കലക്കിപ്പാർന്ന ദോശ എന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ഇതിൻ്റെ പേര് പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ നല്ല ടേസ്റ്റി ദോശയല്ലേ ഇത്, ചൂടോടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോയി. അവിടെ വീട്ടിൽ പോയി എല്ലാവരെയും കണ്ട് ഹാപ്പിയായി, ഫോട്ടോ ഒക്കെ എടുത്ത് ഒക്കെ സംസാരിച്ച് പോകുന്നു കേട്ടോ. ഞാൻ എന്താ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോൾ ഇതാ അവിടെയും കളിയാണേ. അപ്പോൾ ഇതാ കളി കാണാം.
അപ്പോൾ ഇനി ഔട്ട്ഡോർ ഗെയിം കഴിഞ്ഞു, ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ഉള്ളിൽ അവരുടെ ഗെയിമാണ്. മഴ നനയാൻ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് വെള്ളത്തിൽ കളിക്കാൻ. അപ്പം മഴയും കൂടെ പെയ്താലോ? അപ്പം ഇതാണ് മഴ പെയ്ത ഇവിടെ വീട്ടിലെ അവസ്ഥ. എല്ലാവരും പുറത്തായിരിക്കും. പിന്നെ പിള്ളേർ മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാരും ഇറങ്ങാറുണ്ട്. ഇല്ലെങ്കിൽ വലിച്ച് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇടും. അതൊക്കെ ഒരു രസമാണ്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നല്ലൊരു മഴ പെയ്യുന്ന സമയത്ത് ഞാനും എൻ്റെ കസിനും കൂടെ മഴ നനഞ്ഞു. അതിൻ്റെ പേരിൽ അമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ പിന്നെ ഒക്കെ തല്ലുകൂടിയാണ് ഞങ്ങൾ ഉള്ളിൽ കയറിയത്. അപ്പോൾ അതൊക്കെയാണ് ഈ മഴയത്ത് പിള്ളേർ കളിക്കുന്നത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ മഴയത്തെ കളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ ഡിന്നറാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ബാംഗ്ലൂർത്തെ ബിരിയാണി വേണമെന്ന് പറഞ്ഞ കാരണം ഞാൻ നമ്മുടെ ബാംഗ്ലൂർ തൊണ്ണ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ഇത് നമുക്ക് ഈസിയാണ്, കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി ആയത് കാരണം അത് പെട്ടെന്ന് റെഡിയാക്കി എല്ലാവരും കൂടെ ബിരിയാണി കഴിച്ച് ഹാപ്പി ആയിട്ട് അടികൂടി സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഒരു ദിവസം. വെക്കേഷൻ നാട്ടിൽ വന്ന ആ വെക്കേഷനിൽ ഒരു ദിവസം ഞങ്ങളിത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ എക്സ്ട്രാ എനിക്ക്
ഉണ്ടായിട്ട് തോന്നിയത് ഒരു മഴയത്ത് നനഞ്ഞാണ്. എല്ലാ പ്രാവശ്യം വരുമ്പോൾ മഴ കിട്ടാറില്ല, ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് മഴ കിട്ടിയിട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ദിവസം. അപ്പോൾ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. താങ്ക് യു.